السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، عن جابر بن عبد الله رضي الله عنه أن عمر بن الخطاب رضي الله عنه يوم الخندق جعل يسب كفار قريش وقال: يا رسول الله صلى الله عليه وسلم، والله ما كدت أن نصلي العصر حتى كادت أن تغرب الشمس. فقال رسول الله صلى الله عليه وسلم: فوالله إن صليتها. فنزلنا إلى بطحان، فتولأ رسول الله صلى الله عليه وسلم وتولأنا، فصلى رسول الله صلى الله عليه وسلم العصر بعدما غربت الشمس ثم صلى بعدها المغرب. رواه مسلم. പ്രിയപ്പെട്ട റിയാളു സ്വാലിഹീൻ ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, നിസ്കാരം ഖളാ വീട്ടൽ എങ്ങനെയാണ് അതിൻ്റെ രൂപം? ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു എന്നിവരിൽ നിന്ന് നിവേദനം. അന്ന ഉമർ ബിൻ അൽഖത്താബ് റളിയല്ലാഹു അൻഹു, തീർച്ചയായും ഉമർ ബിൻ അൽഖത്താബ് റളിയല്ലാഹു അൻഹു, യൗമൽ ഖന്ദഖി ജഅല യസബ്ബു കുഫ്ഫാറ ഖുറൈശിൻ, ഖന്ദഖ് യുദ്ധത്തിന്റെ സമയത്ത്, ഖന്ദഖിന്റെ ദിവസം, ഖുറൈശി കുഫ്ഫാറുകളെ ചീത്ത പറയുന്നവരായിരുന്നു, അവരെ അസഭ്യം പറയാൻ വേണ്ടി തുടങ്ങി. വഖാല, ഉമർ ബിൻ അൽഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു: യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, വല്ലാഹി മാ കിത്തു അൻ ഉസല്ലി അൽ അസ്ര, അള്ളാഹു തന്നെയാണ് സത്യം, അസ്ര ഞാൻ നിസ്കരിച്ചിട്ടില്ല, അസ്ര നിസ്കാരം ഞാൻ നിസ്കരിച്ചിട്ടില്ല നബിയെ. ഹത്ത കാദത്ത് അൻ തഗ്റുബ ശംസു, സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ടല്ലോ നബിയെ, അസ്ര നിസ്കരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഈ ഖുറൈശികളെ കൊണ്ട്. ഇവരോട് വർത്തമാനം പറഞ്ഞിട്ട് എൻ്റെ അസ്ര നിസ്കാരം കല്ലായി പോകാൻ അടുത്തിരിക്കുന്നു നബിയെ, സൂര്യനാണെങ്കിൽ അസ്തമിക്കാൻ തുടങ്ങി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം: ഫവല്ലാഹി ഇൻ സല്ലൈതു, അല്ലാഹു തന്നെയാണ് സത്യം, ഞാനും നിസ്കരിച്ചിട്ടില്ല ഉമറേ, ഞാനും നിസ്കരിച്ചിട്ടില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ സമാധാനായി, സമാധാനത്തിൻ്റെ ഒരു വാക്ക്, നിവിധങ്ങൾ നിസ്കരിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അദ്ദേഹത്തിന് മാത്രമല്ലല്ലോ കല്ലാകാൻ വേണ്ടി പോകുന്നത്, അപ്പം എന്തെങ്കിലും ഒരു ഉപാധി നിവിധങ്ങൾ കണ്ടെത്തും. അങ്ങനെ ഫനസൽന ഇലാ ബുത്ഹാൻ, ഞങ്ങൾ ബുത്ഹാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അതൊരു മലഞ്ചെരുവാണ്, വെള്ളവും മറ്റെല്ലാമുള്ള ഒരു മലഞ്ചെരുവ്, മുത്തഹാനിലേക്ക് ഞങ്ങൾ ഇറങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തവല്ലഅന, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളു എടുത്തു, ആ കൂട്ടത്തിൽ ഞങ്ങളും വുളു എടുത്തു. ഫസല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അസ്ര, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്ര നിസ്കരിച്ചു. ബാദമാ ഖുറബത്ത് ശംസു, സൂര്യൻ അസ്തമിച്ചതിന്റെ ശേഷമാണ്, അപ്പോഴത്തേക്ക് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നിബിധങ്ങൾ ആദ്യം അസ്ര നിസ്കരിച്ചു, സുമ്മസൊല്ല ബാദൽ വഹദ അൽ മഗ്രിബ്, പിന്നെ അസ്ര നിസ്കരിച്ചതിന്റെ ശേഷം നിബിധങ്ങൾ എന്തായി, മഗ്രിബും നിസ്കരിച്ചു. ഇവിടെ മനഃപൂർവ്വം നിബിധങ്ങൾ കലാക്കിയതല്ല, ഖന്ദഖ് യുദ്ധത്തിന്റെ ദിവസം ഖുറൈശികളുമായുള്ള തർക്കത്തിലേർപ്പെട്ട് അവർ കാരണമായിക്കൊണ്ടാണ് അസ്ര നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്ന് കലാ ആയത്. നമുക്കിവിടെ പഠിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ, നിസ്കാരം കലാ ചിലപ്പോൾ ചില അത്യാവശ്യ ഘട്ടത്തിലെല്ലാം ചിലപ്പോൾ നിസ്കാരം കല ആകാൻ സാധ്യതയുണ്ട്. കല ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നിസ്കരിക്കേണ്ടത് ആ കല ആയിട്ടുള്ള നിസ്കാരമാണ്. ഇപ്പൊ മഗ്‌രിബിന്റെ സമയത്താണ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി തുനിയുന്നതെന്ന് കൂട്ടിക്കോ. അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കല ആകാനങ്ങ് ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം ബാക്കിയുള്ളൂ, അപ്പോൾ എന്താക്കണം, കല നിസ്കാരം കല ആക്കാൻ പാടില്ലല്ലോ, അപ്പോൾ മഗ്‌രിബ് എന്താക്കണം, നിസ്കരിക്കണം. അതേ അവസരത്തിൽ കല വീട്ടാനുള്ള സമയങ്ങളും മാരിസ്കാരം കല ആകുന്നില്ല എങ്കിലാണെങ്കിൽ നമ്മൾ എന്താക്കണം, ഉടനെ ആദ്യം അസ്ര നിസ്കരിക്കണം, എന്നിട്ട് മാരി നിസ്കരിക്കണം. ഇങ്ങനെയാണ് നിബിധങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ പരമാവധി കല ആകാതെ തന്നെ സൂക്ഷിക്കണം. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നമ്മൾ കല ആയിട്ടുണ്ടെങ്കിൽ നിസ്കാരം അത് കല വീട്ടാൻ നിർബന്ധമാണ്. ചില ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നിസ്കാരം കല ആയി പിന്നെ കല വീട്ടുണ്ടായെന്നെല്ലാം പറയുന്ന ആൾക്കാരെല്ലാം, പക്ഷെ നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത്. നമ്മൾ നിസ്കാരം കല ആയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം ആദ്യം നമ്മൾ കല വീട്ടണം, അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തി ആ നിസ്കാരം കല വീട്ടൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരായിത്തീരും. അല്ലാഹു തആല അഞ്ചു വഖത്ത് നിസ്കാരം കല ആകാതെ നല്ല രീതിയിൽ
നിസ്കരിക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ നിസ്കാരവും നമ്മുടെ ഇബാദത്തും അള്ളാഹു തആല അവൻ്റെ വക്കൽ മക്ബൂലായ അമലായി സ്വീകരിച്ച് നല്ല ആഖിറത്തിലെത്തുമ്പോൾ ഉന്നതമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനം മരിക്കുമ്പോൾ മുത്തുനബിയെ കണ്ടുകൊണ്ട്, സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.